ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊക്കെയെന്ന് ഹരേ കൃഷ്ണ. ഇന്നലത്തെ അവിയലിനെ എക്സ്പ്ലെയിൻ ചെയ്യ ഒന്നും കൂടി ഇന്ന്. അല്ല, ആകെ അവിയലായിരുന്നു. ഇന്നലെ മൊത്തം കയ്യിൽ നിന്ന് പോയി മാതാജി. ഇന്നലെ മൊത്തം കയ്യിൽ പോയി. എല്ലാവരും സൈലന്റ് ആയി. എന്തോ പറയേണ്ടത് എന്തോ എടുക്കേണ്ടത് ഒന്നും ഒരു പിടിയും കിട്ടില്ല. മറ്റേ ലെവൽ 4 സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, മറ്റേ ബാച്ച്. അപ്പൊ അവരുടെ ഹരികൃഷ്ണ പ്രഭു ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഇന്നലെ മൊത്തം അവിയലാണെന്നാ പറയാ. കുഴപ്പമില്ല. നമുക്ക് അവിയലിനെ സാമ്പാറാക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. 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 നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുഗ്മിനിതം യേന തസ്മൈ ശ്രീ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജനത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 18ാം അധ്യായം ഒന്നും കൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ഒരു ചാപ്റ്ററും കൂടെ ഉള്ളു നമുക്ക്. 19. നാളെ മറ്റന്നാളോടുകൂടി നമ്മളാ കോഴ്സ് കംപ്ലീറ്റ് ആവും. നമ്മൾ 18ാം അധ്യായത്തിൽ പറഞ്ഞ അശ്വത്മതമായ പ്രേമിയുടെ സ്വഭാവങ്ങൾ, അതിനാണ് പറഞ്ഞത്. അശ്വത്മത അവസ്ഥയിൽ എത്തുമ്പോൾ ഒരാൾക്ക് ഉണ്ടാവുന്ന പ്രത്യേകതകളൊക്കെയാണ്. അപ്പൊ അവർക്ക് വരുന്ന പ്രത്യേകതകളാണ് പറയുന്നത്. 9 തരത്തിലാണ് പറയുന്നത്. അതെന്ന് പറയുന്നത് അവരെന്താണ്, അവരേത് സമയത്തും ഭക്തൻ ഏത് സമയത്തും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്സുകരായിരിക്കും. ഏത് സമയം ഒരു വ്യതിചലനമില്ലാതെ. അങ്ങനത്തെ കാര്യങ്ങളാണ് ഫസ്റ്റ് പോയിന്റിൽ. പിന്നെന്താണ്, എപ്പോഴും പരിശ്രമമുള്ളവനായിരിക്കും. പിന്നെന്താണ്, ഭൗതികമായിട്ടുള്ള ഒന്നിനും ആൾക്ക് ആകർഷണം ഉണ്ടാവില്ല, അനാസക്തനായി തീരും. പിന്നെ എന്തൊരു കാര്യം ചെയ്തില്ല അതിനെനിക്ക് ആദരവ് വേണം എന്നുള്ളത് ചിന്ത ഒന്നും ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. എപ്പോഴും ഭഗവാന്റെ കാരുണ്യം എന്നിൽ ഉണ്ടാകണം എന്ന്, എപ്പോഴും എന്റെ ഭഗവാനിൽ കാരുണ്യം എന്നിൽ ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ട്. എപ്പോഴും ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഇങ്ങനെ എത്തിയ
വ്യക്തികൾക്ക് ഉണ്ടാവും. പിന്നെ എന്താണ്, എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. പിന്നെ എന്താണ്, ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കുന്നതിന് താല്പര്യനായിരിക്കും. അതായത് ഒരു സെക്കൻഡ് സമയം കിട്ടിയാലും അത് ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിക്കണം എന്നുള്ള ചിന്താഗതിയിലേക്ക് പോകും. നമുക്ക് അത്ര ആഗ്രഹമായിരിക്കും നാമം ജപിക്കാനുള്ള ആ ടേസ്റ്റ്, രുചി. നമ്മൾ പറഞ്ഞു രുചി വരും നമുക്ക്. ആ രുചിയാണ് ഇമ്പോർട്ടൻസ്. പിന്നെ കാരണം നമുക്ക് രുചി വന്നു കഴിഞ്ഞാലോ, നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ രുചി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളു കഴിക്കും അല്ലെ എന്ന് പറഞ്ഞാൽ രുചി കിട്ടും നമുക്ക്. ഭഗവാന്റെ സർവശായ ഗുണങ്ങളെ വർണ്ണിക്കാൻ എപ്പോഴും ഭഗവാന്റെ ലീലകളൊക്കെ വർണ്ണിച്ചാൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല. അത്ര ആകർഷതയായിരിക്കും ഭഗവാന്റെ ഗുണങ്ങളോട്. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ ലോകത്ത്, പ്രത്യേകിച്ച് മധുരവാസം, അതേപോലെ വൃന്ദാവനം, ദ്വാരക എന്നൊക്കെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടും. അവിടെ ചെല്ലുമ്പോ പ്രത്യേകത ഒരു ആകർഷണത ആ ഭക്തന്മാർക്ക് വരും. കാരണം അത് അതീന്ദ്രിയ തലത്തിലാണ്. ഭഗവാനെ അവർ നേരിട്ട് കാണുന്ന പോലെ, ആ ലോകത്ത് ജീവിക്കുന്ന പോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യും. അതാണ് പ്രത്യേകത. ഇങ്ങനെ പല ഗുണങ്ങള് അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു സ്വഭാവങ്ങളിൽ അവരിൽ കാണാൻ പറ്റുന്ന പറയുന്നത്. പിന്നെ ഈ 9 പറഞ്ഞ കാര്യത്തിനെ, ഈ 9 കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഈ 9 കാര്യത്തിന് വീണ്ടും വീണ്ടും പറഞ്ഞു തരാണ്. സമയത്തിന്റെ ഉപയോഗം എന്ന് പറയുമ്പോ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ചിന്തിച്ചാൽ അറിയാം, നമ്മുടെ ജീവിതം തന്നെ വളരെ കുറവാണ് അല്ലെ. നമുക്ക് 20 വയസ്സ് വരെ നമുക്ക് എന്താണെന്ന് അറിയില്ല ഈ ലോകത്ത് അല്ലെ. നമുക്ക് അറിഞ്ഞൂടെ? 20 വയസ്സ് വരെ അച്ഛനമ്മ എന്താ പറഞ്ഞ അതേ വഴിക്കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. 20 വയസ്സ് കഴിഞ്ഞ് 40 വയസ്സ് വരെയും പിന്നെ വിവാഹം, കുട്ടികൾ, ആ പ്രശ്നത്തിൽ കിടന്ന് ഇങ്ങനെ ബഹളം വയ്ക്കും അല്ലെ. അപ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട് 40 വയസ്സ് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് എന്താണെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ സമയം പോയിട്ടുണ്ടാവും. പിന്നെ അപ്പൊ നമ്മളെ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ഭഗവത് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത്. അപ്പൊ അതിന് പറഞ്ഞാൽ അത് നമ്മൾ അത്രയും കുറച്ച് സമയമുള്ളൂ. മനുഷ്യ ജീവിതം തന്നെ വളരെ കുറവാണ്. അതിൽ നമുക്ക് കിട്ടാവുന്ന സമയങ്ങൾ, നമുക്ക് 6 മണിക്കൂറെങ്കിലും ഉറങ്ങണം അല്ലെ. അപ്പൊ 24 മണിക്കൂർ 6 മണിക്കൂർ അങ്ങോട്ട് പോയി. പിന്നെ 2-3 മണിക്കൂർ നമ്മുടേതായ പേഴ്സണൽ യൂസേജ് ഉണ്ട് അല്ലെ. നമുക്ക് ഒന്നില്ലെങ്കിൽ ബ്രഷ് ചെയ്യണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം, ഇതൊക്കെ ബേസിക് നീഡ്സ് ആണ്. അത് ചെയ്തു പോയി. പിന്നെ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ എത്രയാണ്? ഇപ്പൊ ഒരു ഗൃഹസ്ഥനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ നമുക്ക് കിട്ടുന്ന കുറച്ചെങ്കിലും സമയം അത് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിക്കുക. അതാണ് സമയത്തിന്റെ ഉപയോഗം. അപ്പൊ ആ സമയത്ത് എന്താണ്, ശരീരത്തെ, ആ ചിന്തകളും അതേപോലെ തന്നെ നമ്മളെ പ്രവർത്തനങ്ങളും ശരീരവും ഇതൊക്കെ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. ഏത് സമയം നമ്മൾ എന്തൊരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതാണ് നമ്മളെ ഇത് പറയണത്. ഏതാ ഫസ്റ്റ് യോഗയിൽ പറയണത് എന്ന് പറഞ്ഞ ഭക്തിയോഗം, കർമ്മയോഗം. കർമ്മയോഗത്തിന്റെ പാട്ട് അതന്നെ വരുന്നത്. നമ്മൾ എന്തൊരു കർമ്മവും ചെയ്യുമ്പോഴും ഭഗവാനെ ഓർമ്മിച്ചിരിക്കണം. എപ്പോഴും ഭഗവാന്റെ സ്മരണയിലായിരിക്കണം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അടുത്ത പോയിന്റ് പറഞ്ഞാണ് സ്ഥിര ഉത്സാഹം. സ്ഥിര ഉത്സാഹം കാരണം എന്താണ്, നമുക്ക് ചെയ്യുന്ന ആ ആഗ്രഹം നിൽക്കുമ്പോഴാണ് നമുക്ക് അല്ലെ, എന്തൊരു കാര്യത്തിനോട് വളരെയധികം ആഗ്രഹം നിൽക്കുമ്പോഴും നമുക്ക് സ്ഥിര ഉത്സാഹം വരും. അതാണ് ആ വ്യക്തിയുടെ പ്രത്യേകത. ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും ആഗ്രഹമായിരിക്കും. അപ്പൊ എന്താണ്, സ്ഥിര ഉത്സാഹങ്ങള് നമ്മളിൽ ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഉദാഹരണങ്ങളാണ് അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് എന്താണ്, അനാസക്തി. മൂന്നാമത്തെ പോയിന്റ് അനാസക്തി. ഒന്ന് നമ്മൾ പറഞ്ഞ സമയത്തിന്റെ ഉപയോഗം, പിന്നെ പറഞ്ഞത് എന്താണ്, സ്ഥിര ഉത്സാഹം, പിന്നെ അനാസക്തി. അനാസക്തി എന്ന് പറയുമ്പോൾ എന്താണ്, വിഷയസുഖങ്ങൾ, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള അനാസക്തി നമ്മളിൽ കാണാൻ പറ്റും. അത് നമ്മൾ അലറ്റില്ല, ആ അവസ്ഥയിൽ എത്താണ്. അതാണ് ഭരത മഹാരാജാവിന്റെ കഥ ഒക്കെ പറയുന്നത്. ഭരത മഹാരാജാവിന് എല്ലാം ഭൗതികമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളുള്ള വ്യക്തിയാണ്. പക്ഷെ അതിൽ അനാസക്തി വളർന്നു വരും. എങ്ങനെ, ഭഗവാനിലേക്ക് അടുക്കും തോറും എത്ര വലിയ ഭൗതിക സുഖങ്ങളായാലും അതിൽ നിന്ന് പതുക്കെ പറയുമോ. അതാണ് ഹർഷോത്മത ലെവലിൽ എത്തിയിട്ടുള്ള ഭക്തന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അനാസക്തിയായി. പിന്നെ എന്താണ്, അഹങ്കാരമില്ലായ്മ. അഹങ്കാരമില്ലായ്മ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് എത്ര വലിയ പദവിയാണെങ്കിലും ഞാൻ ആ പദവിയിൽ അഹങ്കരിക്കുക എന്ന് പറയില്ലേ, അത് ഭക്തന്റെ ലെവലാണെങ്കിലും സാധാരണ വ്യക്തിയുടെ ലെവലാണെങ്കിലും ഒരു മഹാരാജാവിന്റെ ലെവലാണെങ്കിലും അതില് അഹങ്കാരമില്ലാതെ ഇരിക്കുക. ഈഗോ കോംപ്ലക്സ് ഉണ്ടാവാതിരിക്കുക. എൻ്റെ അടുത്ത് വരണം, എന്നോട് ഹരകൃഷ്ണ മന്ത്രം ചെല്ലണം എന്നൊക്കെ പറയണം, എന്നെ ഹരകൃഷ്ണ, എന്നെ വന്നിച്ചിട്ട് ഇതൊന്നും ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥ, അഹങ്കാരമില്ലായ്മ, ആ ഒരു അവസ്ഥയിൽ എത്തുന്ന പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞ ഒരു പരിപൂർണ ഭക്തന്റെ അവസ്ഥ. അതിനൊരു ഉദാഹരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ഭരത മഹാരാജാവിന്റെ തന്നെ കഥ,
പിന്നെ അടുത്തത് ഇപ്പൊ ലാൽ ബാബു എന്ന് പറഞ്ഞ ജന്മിയുടെ കഥ പ്രഭാസ്വാമി കോട്ട് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും വലിയ ജന്മിയായിട്ടും തന്റെ രാഷ്ട്രീയ വൈര്യമുള്ള വ്യക്തികളെ എടുത്തു പോയിട്ട് തന്നെ ഭിക്ഷ യാചിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത്രയും നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ചിന്തിക്കാനേ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്. എങ്ങനെ വരുമ്പോൾ ആ ഭക്തിയുടെ ആ ഉയർന്ന ലെവലിൽ എത്തുമ്പോൾ അതാണ് അഹങ്കാരമില്ലായ്മ എന്ന് പറയുന്നത്. മഹാപ്രതീക്ഷ എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാനുമായിട്ട് എപ്പോഴും നമുക്കൊരു ബന്ധമുണ്ടെന്ന്, ഭഗവാനില് എപ്പോഴും നമുക്ക് പ്രതീക്ഷ. ഭഗവാൻ ഏത് സമയത്തും എൻ്റെ അടുത്തുണ്ടാവും എന്നുള്ള ഒരു ചിന്താഗതി ഏത് സമയത്തും ആ വ്യക്തിയിൽ ഉണ്ടാവും. ഭഗവാന്റെ കരുണ എന്നിലുണ്ടാവും. അതിനൊന്നും കൂടെ പറയും ആശാബന്ധം. എൻ്റെ ഭഗവാന്റെ ഔദാര്യം തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം, അതാണ് ആശാബന്ധം എന്ന് പറയും. മഹാപ്രതീക്ഷ, ഏത് സമയത്തും ഭഗവാൻ എന്നെ കൈവിടില്ല എന്നുറച്ച വിശ്വാസം നമ്മളിൽ വരാം. അതാണ് മഹാപ്രതീക്ഷ. 9 ഗുണത്തിനെ ഒരു അശ്വത്ഥ പ്രേമത്തിലുള്ള ഭക്തന്റെ 9 ഗുണങ്ങളെ പറ്റി ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാണ്. പിന്നെ മഹാപ്രതീക്ഷ. പിന്നെ അഭീഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. അപ്പൊ എന്താണ് അടുത്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അഭീഷ്ട വിജയം എന്ന് പറഞ്ഞത് എന്താണ്? ഭക്തി സേവനത്തിന്റെ പരമകോടി, അതിലെത്താൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം. നമുക്ക് പറയാം, നമ്മളൊരു കോമ്പറ്റീഷൻ എക്സാമിൽ ചെയ്യുമ്പോൾ എന്താണ്, ആ എക്സാം പാസ്സാണ്, അത് മാത്രം ചിന്ത ഉണ്ടാവുള്ളൂ, ആ ഒരു അവസ്ഥ. അപ്പൊ അതിൽ ഉത്കണ്ഠ, അതൊക്കെ അതിൽ വരുന്ന പാട്ടുകളാണ്. ഔത്സുക്യം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ നമ്മുടെ സമയവും ഇതൊക്കെ കളഞ്ഞപ്പോ ഒരു കോമ്പറ്റീഷൻ എക്സാം ആണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഊണും ഉറക്കവും ഇല്ലാതെ ഇരുന്നിട്ട് നമ്മൾ ഇരുന്ന് പഠിക്കും അല്ലെ, അത് പാസ്സാകാൻ വേണ്ടി. അതേപോലെ തന്നെയാണ് ഭഗവാനെ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഭഗവാൻ എന്ന് പറയുമ്പോൾ അത്ര ഈസിയുള്ള കാര്യമല്ല. അനന്തകോടി ബ്രഹ്മാണ്ട നായകനാണ് അല്ലെ. അപ്പൊ അത്രയും മൂല്യമുണ്ട്. നമുക്കറിയാം, ഒരു ചെറിയൊരു വസ്തു വാങ്ങിക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. കൂടുതൽ പൈസ, ഇപ്പൊ സ്വർണ്ണാണെങ്കിൽ അതിനു കൂടുതൽ പൈസ കൊടുക്കണം അല്ലെ. അപ്പൊ എന്താണ്, ആ വില ഉണ്ട്. നമ്മൾ 1 രൂപയാണെങ്കിൽ നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ്, 100 രൂപയാണെങ്കിലും ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ്. അപ്പൊ എന്താണ്, നമ്മൾ മൂല്യം കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട വസ്തു, നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട വസ്തുവിനെ, ഇപ്പൊ സ്വർണ്ണം എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ എന്താണ്, അതിന്റെ വാല്യൂ കൂടി അല്ലെ. ഇപ്പൊ പിന്നെ വാല്യൂ കുറയും, എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തതിൽ അതിന് വാല്യൂ കുറയും. ഇഷ്ടം കൂടും തോറും ഡയമണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ എന്താണ്, അതിന്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ സർവ്വ ജീവജാലങ്ങൾ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ അതിന്റെ വാല്യൂ ഒന്നും കൂടി ആയിരിക്കും. അപ്പോൾ നമ്മളും ചിന്തിക്കണം, അത്ര വാല്യൂ ഉള്ള ഒരു വസ്തു വാങ്ങിക്കണമെങ്കിൽ നമ്മൾ അതിന് വില കൊടുക്കണം. അതാണ് പറഞ്ഞത്, ആ വില കൊടുക്കാതെ ആ സാധനം നമുക്ക് ലഭിക്കില്ല. സ്വർണം ലഭിക്കണമെങ്കിൽ അതിന്റെ വാല്യൂ കൊടുക്കണം. ഭഗവാന് ലഭിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ വാല്യൂ കൊടുക്കാതെ നമുക്ക് ലഭിക്കില്ല. ഭഗവാൻ ഉണ്ട്, ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട് അല്ലെ. എന്താണ്, ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, ഭഗവാനുണ്ട്, ഭഗവാൻ എല്ലാം നോക്കിക്കോളും, നമ്മ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞവരോട് എന്താ പറയാ? ഒരു കാര്യമില്ല, കിട്ടില്ല. നാമം ജപിക്കന്നെ വേണം. കിട്ടില്ല. അതിന്റെ കാരണമാണ് ചോദിക്കുന്നത്. ഭഗവാനുണ്ട്, ഭഗവാനല്ല എല്ലാതും സൃഷ്ടിച്ചത്, ഭഗവാൻ അല്ലാതെ അറിയാലേ, പിന്നെ എന്തിനു നമ്മൾ ഇതൊക്കെ ചെയ്യണത്? ഭഗവാൻ എല്ലാം നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ സാധാരണ നമ്മള് ജനറൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളുണ്ട്. അതിന്റെ ഉത്തരം എന്താ പറയാ? നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യണം എന്തായാലും. അതാണ് ഭൗതികത്തില് പെട്ടുപോവുക നമ്മള് അല്ലേ. നമ്മൾ ഭൗതികത്തിൽ പെട്ടു പോകുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷെ ഞാൻ പറയാം, എന്റെ ചോദ്യത്തിലുള്ളൂ, ഒരു വ്യക്തി നമ്മളോട് പറയണം എല്ലാതും ഭഗവാനല്ല സൃഷ്ടി, നിങ്ങൾ തന്നെ പറയണ്ട എല്ലാതും ഭഗവാനാണ് സൃഷ്ടിച്ചത്, നമ്മളെല്ലാവരും ഭഗവാന്റെ മക്കളാണെന്ന്. അപ്പൊ പിന്നെ ഭഗവാനെ അങ്ങോട്ട് നോക്കിക്കോളില്ല, നമ്മൾ എന്തിനും ഇതൊക്കെ ചെന്ന് പറയാനും ഈ പ്രാർത്ഥിക്കാനും ഇതിനൊക്കെ നടക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? അതെ, ഒരു കുട്ടി കരഞ്ഞാലല്ലേ നമ്മൾ പാല് കൊടുക്കുള്ളൂ. ഓക്കെ, കർമ്മം ചെയ്യണം. അപ്പൊ അതുപോലെ നമ്മുടെ ചെയ്യും. ഡ്യൂട്ടി ചെയ്താലേ ഭഗവാൻ അനുഗ്രഹിക്കുള്ളൂ. നമ്മൾ ഭഗവാനെ നിന്ദിച്ചുകൊണ്ടല്ലേ നമ്മളിവിടെ വന്നേ. ഓക്കെ, ശരിയാ. പിന്നെ ഭഗവാനെ നിന്ദിച്ചത് കൊണ്ടല്ലേ നമ്മളിവിടെ ചെയ്തത് കൊണ്ടല്ലേ നമ്മളിവിടെ ജനിക്കേണ്ടി വന്നേ. മറ്റ് ജീവിയെക്കാളും വിശേഷ ബുദ്ധി മനുഷ്യന് കൊടുത്തിട്ടില്ല. അപ്പൊ അത് മനസ്സിലാക്കി ജീവിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ജീവിക്കണം എന്ന്. ശരിയാ, നമുക്ക് കഴിവുണ്ട്, നമുക്ക് അതിനുള്ള ശക്തി, വിവേചന ശക്തി ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കി നമ്മൾ ജീവിക്കണം. പിന്നെ വേറെ എന്തെങ്കിലും?
ഒരു നമ്മൾ മെയിൻ പോയിന്റ് ഉണ്ട്, പക്ഷെ അയ്യോ അത് ഓർമ്മ വരുന്നില്ല. ഹരേ കൃഷ്ണ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഭഗവാന് വല്ല ബന്ധമുണ്ടോ ഇല്ലേ? ഉണ്ട്. കർമ്മങ്ങളിൽ ബന്ധം കർമ്മങ്ങൾ ഭഗവാന് അർപ്പിക്കണം. ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക, സ്വാർത്ഥമായി ഭഗവാനെ കർമ്മം ചെയ്യണം. അർപ്പിച്ചുകൊണ്ട് ചെയ്യുക കർമ്മങ്ങൾ. ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് നല്ല കർമ്മം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് ഭഗവാന് വല്ല റോളുണ്ടാ നമ്മളെടുത്ത്? നമ്മളെ കർമ്മങ്ങളിൽ ഭഗവാന് വല്ല റോളുണ്ടാ? നമ്മൾ തെറ്റായി ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഒരു വ്യക്തി അല്ലാതെ ഭഗവാനെ സൃഷ്ടിക്കും, നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ ത്രൂ ആണ് ചെയ്യുന്ന ഒരു വ്യക്തി ഒരു തെറ്റായിട്ടുള്ള കാര്യം ചെയ്യണം, എന്നിട്ട് ഭഗവാനെ അങ്ങോട്ട് ഏൽപ്പിക്കുക. അതായത് ഭഗവാനാണ് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചെന്ന് പറയാം. അങ്ങനെ പറയുമ്പോ, അങ്ങനെ പ്രവർത്തിക്കുമ്പോ എന്താണ്? അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം കുറഞ്ഞില്ലേ? അത് ശരി. ഭഗവാൻ നമ്മൾ ചെയ്യേണ്ട ജോലി നമ്മൾ ചെയ്താണ്. നമ്മൾ ചെയ്യേണ്ട ജോലി ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നോക്കുന്നത് ആരാണ്? നമുക്ക് ആ കർമ്മം ചെയ്തിട്ട് എന്തെങ്കിലും പാപം അനുഭവിക്കാനുണ്ടാവും പ്രഭുജി, അതുകൊണ്ടാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നേ. ശരിയാ. നമ്മൾ ഈ ചെയ്യണ കാര്യങ്ങളൊക്കെ ആര് നോക്കുന്നത് ആരാണ്? നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നമ്മൾ ഭഗവാനല്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുന്നത് ഭഗവാനല്ല. നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഭൂലോകത്ത്. ഭൂലോകത്തിന്റെ കൺട്രോളർ ആരാണ്? ദേവന്മാരാണ്. ദേവന്മാരാണ്. ദുർഗാദേവി. അവരാണ് മായാദേവി. മായല്ലേ? അല്ലേ? അപ്പൊ എന്താണ്? ഭഗവാൻ അതിന് യാതൊരു റോളും ഇല്ല. ഇപ്പൊ പറഞ്ഞ പോലെ അല്ലാതെ ഭഗവാൻ ഓരോരുത്തർക്കും ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട്. അവരാണ് ഇതെല്ലാം നോക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്ന് അതിന് നമുക്ക് യമദേവൻ നമ്മളെ കൊണ്ടുപോകുന്നതും അവിടെ ഓരോ ശരീരങ്ങൾ തരുന്ന അതിനുള്ള പണിഷ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളൂ. ചിത്രഗുപ്തൻ നമ്മളെ എല്ലാ കാര്യങ്ങളും പേപ്പറിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാ നിയമങ്ങളും ഉണ്ട്. ആ നിയമങ്ങൾക്ക് നമുക്ക് അതിനുള്ള അറിവുണ്ട്. നമ്മൾ അത് നിയമങ്ങൾ തെറ്റിച്ചു കഴിഞ്ഞാൽ നമ്മളെ എക്സാമ്പിൾ ട്രാഫിക് പോലീസ് ചെയ്യണ പോലെ, ട്രാഫിക് പോലീസ് എന്താ നടപ്പിലാക്കുന്നത്? അതായത് റൂളാ അല്ലെ? ഇന്ത്യൻ ഭരണഘടനയുടെ റൂൾസ്, അവിടുത്തെ ട്രാഫിക് റൂൾസ് പാലിക്കുന്നുണ്ടെന്ന്. അപ്പൊ ട്രാഫിക് റൂൾസ് എഴുതിയത് ആരായിരിക്കും? അത് ബ്യൂറോക്രാറ്റ്സ് ആയിരിക്കും അല്ലെ? എക്സാമ്പിൾ പോളിസി മേക്കേഴ്സ് ആയിരിക്കും അത് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിലുള്ള കാര്യമാണ്. അതിൽ പ്രധാനം നമ്മള് എക്സാമ്പിള് റോട്ടിൽ ചെന്ന് വണ്ടി കൊണ്ട് ഇട്ട് കഴിഞ്ഞാല് അതിന്റെ ഉത്തരവാദിത്യം പ്രധാനമന്ത്രിക്കല്ല, അത് നമ്മുടെ ഉത്തരവാദിത്യമാണ്. അത് പിടിച്ച് നമ്മൾ ജയിലിൽ അല്ലെങ്കിൽ പണിഷ്മെന്റ് തരുന്നതാണ് പോലീസുകാരാണ് ചെയ്യുന്നത്, അതിലാണ് പ്രധാനമന്ത്രി അല്ല ചെയ്യുന്നത്. ക്ലിയർ? മനസ്സിലായില്ലേ? അപ്പൊ പ്രഭു. അപ്പൊ നമ്മൾ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യാ, ഒരു പ്രവർത്തിക്കുക, അത് നോക്കാനുള്ള ആൾക്കാർ അവിടെ വേറെ ഉണ്ട്. അവരാണ് അത് നോക്കുന്നത്. അതിലാണ് ഭഗവാനല്ല അത് ചെയ്യുന്നത്. ഭഗവാൻ ഇതിൽ യാതൊരു റോളില്ല. നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നോ പിന്നെ ഇത് കൺട്രോൾ ചെയ്യണം. നമ്മൾ ജയിലിലേക്ക് കയറിയോ ആ ജയിലിലത്തെ നിയമങ്ങളാണ് പിന്നെ അവിടെ പാലിക്കപ്പെടുന്നത്. അത് പിന്നെ പബ്ലിക് നിയമങ്ങളല്ല ആ വ്യക്തിക്ക് നടക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പബ്ലിക് നിയമങ്ങളെ, അതേപോലെ തന്നെ ഈ ലോകത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തിന്റെ നിയമങ്ങളായി. അതേവരെ ഭൗതിക നിയമത്തിൽ തന്നെ നിൽക്കണം. ഈ ഭൗതിക നിയമങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എന്താണ് ഈ ജയിലിൽ നിന്ന് സേവിക്കണം കടക്കാൻ പറ്റുള്ളൂ. ആ ഭൗതിക നിയമങ്ങളാണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഭൗതിക നിയമങ്ങളിൽ വരുന്നതാണ് ഈ ജയിലിൽ നിന്ന് കടക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു വ്യക്തിയായിട്ട് അത് എത്ര വർഷം പണിഷ്മെന്റ്, ആ പണിഷ്മെന്റ് നല്ല രീതിയിൽ നിൽക്കുക. അവിടെ വല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ആ ജയിലിലേക്ക് എടുക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പൊ അവിടെ നല്ല വ്യക്തിയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ എത്ര കാലം പണിഷ്മെന്റ് ഉണ്ട് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്തേക്ക് പോരാ. അല്ലെങ്കിൽ നല്ല നടപ്പുണ്ടെങ്കിൽ അതിന് മുന്നു പോരാ. ഇത് തന്നെയാണ് സംഭവം. ജയിൽവാസം തന്നെയാണ് പറയുന്നത്. അപ്പൊ അവിടെ നിയമങ്ങളാണ്. അത് പ്രൈം മിനിസ്റ്റർക്കോ വേറെ ആൾക്കോ അതിന് റൂൾ ഒന്നുമില്ല. നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ അനുഭവിക്കുകയാണ്. അത് നോക്കാൻ വേണ്ടി അതിന്റെ ദേവതകൾ ഉണ്ട്. അവര് നോക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ജയിലിൽ നിന്ന് പുറത്തു വരാം. അല്ല എന്നാ ഒരു ജയിലിൽ നിന്ന് അടുത്ത ജയിലിലേക്ക് നല്ല വ്യക്തികളുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് നല്ല നടപ്പെത്തുണ്ടെങ്കിൽ അയാൾ എന്തെന്ന് ഫ്രീ ആയിട്ട് ജയിലിന്റെ ഉള്ളിൽ തന്നെ പുറത്തു വിടും. ഒന്ന് കറങ്ങിക്കോളാൻ പറയും, കുഴപ്പമില്ല, അത് നല്ല വ്യക്തിയാണ്. കുറച്ചുകൂടി ഡേഞ്ചറസ് ആയാലോ അവർ അതേപോലത്തുള്ള സെല്ലിൽ പിടിച്ചിടും. കാരണം അവരെ പുറത്തേക്ക് വിടാൻ പറ്റും, അത്ര ഡേഞ്ചറസ്. ഇത് തന്നെയാണ് ഭൗതിക ലോകത്തില് നമ്മൾ ചെയ്യുമ്പോ അതിനനുസരിച്ച് തെറ്റുകളാണെങ്കിൽ താഴ്ത്തിക്ക് പോകും, ഉയർന്നുണ്ടെങ്കിൽ ഉയർന്ന ലോകത്തിലേക്ക് പോകും. പക്ഷെ ജയില് തന്നെയാണ്. അതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ നല്ല നടത്തിപ്പ് വേണം, നല്ല രീതിയിൽ നമ്മൾ ജീവിക്കണം. അതാണ് സാധ്യമായിട്ടുള്ള ജീവിതം. അതിൽ നിന്ന് കടന്നാലേ ഭൗതിക ലോകത്തിൽ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ.
അല്ലെ? ഭഗവാന് ഇതിനായിട്ട് ഒരു ബന്ധമില്ല. നമ്മള് ചെറിയൊരു ജയിലിൽ തന്നെയാണ് ഇപ്പൊ ജീവിതം. അതന്നെ, അത് തന്നെയാണ് ജയിൽ തന്നെയാണെന്ന് പറയുന്നത്. ഭൗതിക ലോകം ജയിലിൽ തന്നെയാണ് പറയുന്നത്. ഈ ജയിലിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ഈ 9 ഗുണങ്ങൾ പറഞ്ഞ്, അപ്പൊ 9 എണ്ണത്തില് പല ഇപ്പൊ മുന്നേ നമ്മൾ പറഞ്ഞ് എന്താണ് അഭിഷ്ടം, പിന്നെ ഇപ്പൊ പറയുന്ന തിരുനാമം ഉരുവിടാനുള്ള അഭിനിവേശം, ആ രുചി നമുക്ക് വരും. അപ്പോഴല്ലേ നമുക്ക് നമ്മളുടെ ഭക്ഷണം നല്ല ടേസ്റ്റിനെ നമുക്ക് ഉള്ളു കഴിക്കും അല്ലെ? ആ രുചി വരുന്ന ഒരു അവസ്ഥ. അപ്പൊ എന്നാൽ രുചി വന്നു കഴിഞ്ഞാൽ എന്താണ്? എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം ചൊല്ലണം എന്ന് മാത്രം ചിന്തയുണ്ടാവും. അതാണ് പറഞ്ഞത്. അടുത്തത് ഭഗവാന്റെ സർവശായി ഗുണങ്ങൾ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ, ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാനുള്ള ആഗ്രഹം എപ്പോഴും നമ്മളിൽ നിലനിൽക്കും. ഭഗവാനെ പറ്റി എത്ര പറഞ്ഞാലും പോരാന്ന് തോന്നാം, അതല്ലേ? എല്ലാ ആചാര്യന്മാര് സെയിം സാധനം തന്നെയാണ്, പല ലൈനിൽ എഴുതുന്നുള്ളൂ. അവര് ഭഗവാന്റെ രൂപത്തെ ഒരാൾ ഒരു രൂപത്തിൽ എഴുതും, വേറെ ഒരാൾ വേറെ രൂപത്തിൽ എഴുതും. എല്ലാതും ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ പല രീതിയിൽ ഇങ്ങനെ വർണ്ണിക്കും. അതാണ് ആ അവസ്ഥയിൽ ഭക്തന്മാരുടെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാലുള്ള പ്രത്യേകത. ഭഗവാനെ പറ്റി പല രീതിയിൽ പറയാനും ഭഗവാനെ കേന്ദ്രീകൃതമാക്കിയിട്ട് ഭഗവാന്റെ ലീല വർണ്ണിക്കാൻ എപ്പോഴും മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, അത് പറഞ്ഞുകൊണ്ടിരിക്കും. സമയം പോണത് അവർക്ക് അറിയില്ല. അതാണ് പറഞ്ഞത്. അടുത്തത് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെടുത്ത് വസിക്കാനുള്ള ആഗ്രഹം. അതായത് മധുര അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങൾ, ഭഗവാൻ ലീലകൾ ആടിയിട്ടുള്ള സ്ഥലങ്ങൾ, വൃന്ദാവൻ, മധുര അങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിൽ വസിക്കാനുള്ള ആഗ്രഹം അവർക്ക് വരും. ആ ആഗ്രഹം വരും എന്ന് പറയുമ്പോ അതിന്റെ ഒരു അർത്ഥം കൂടി എന്ന് പറയുന്നത്, അവിടെ എത്തുമ്പോൾ അവർക്ക് അവരുടേതായ ഭാവം തിരിച്ചു കിട്ടും. അതാണ് പ്രത്യേകത. അവിടെ എത്തുമ്പോ അത് അവർക്ക് ഫീൽ ചെയ്യും, ഞാൻ ആ ലോകത്തെത്തിയ പോലെ. അതായത് ഞാൻ പറഞ്ഞു, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കമ്പനിയിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ മാനേജരാ അല്ലെങ്കിൽ പിയൂണാ ഏതെങ്കിലും പൊസിഷനിലായിരുന്നു. അവിടെ എന്തെങ്കിലും ഇഷ്യൂ ആയി നമ്മൾ അവരെ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ സസ്പെൻഡ് ചെയ്തിരിക്കുമ്പോൾ വീണ്ടും നമ്മളെ റീജോയിൻ ചെയ്തു. നമ്മൾ രണ്ടാമത് അവിടുത്തെ സസ്പെൻഷൻ മാറ്റി നമ്മളെ വീണ്ടും ജോലിക്ക് തിരിച്ചെടുത്തു. അപ്പൊ നമ്മൾ എന്താണ്, ഏത് ജോലിയിലായിരുന്നു ആ ജോലിക്ക് തന്നെ ആയിരിക്കും നമ്മൾ കയറാം അല്ലേ? മാനേജറിന് മാനേജർ, പിയൂൺ പിന്നെ, അപ്പൊ നമുക്ക് ആ പൊസിഷൻ കിട്ടും. അപ്പൊ വീണ്ടും നമ്മൾ അത് എൻജോയ് ചെയ്യാൻ തുടങ്ങും, ആ ജോലി ചെയ്യാൻ തുടങ്ങും. ഇത് തന്നെയാണ് ഭഗവാന്റെ ലോകത്തിലേക്ക്, പ്രത്യേകിച്ച് ഭൗതിക ലോകമാണെങ്കിലും അതിലേക്ക് കടക്കുമ്പോൾ ഉയർന്ന ഭക്തന്മാർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. അവർക്ക് മനസ്സിലാവും, ആ ഫീലിംഗ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യും. അതാണ് പറയുന്നത്. അവിടെ പറയുന്നത് രൂപഗോസ്വാമി പറയാണ് വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുമായി രാജാവും നന്ദനുമൊത്ത് വസിക്കുന്നത്? ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ സകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ബൗദ്ധ്യാസത്തിന്റെ കെട്ടുപൊട്ടിയും കഴിവുള്ള ദാമോദരൻ യശോദരൻ എവിടെയാണ് കെട്ടിയത്? ആ ലോകത്തിൽ നിന്നിട്ട് അവിടെ പോയി അന്വേഷിച്ച് നടക്കണം. നമ്മള് ആ ലോകത്തിലേക്ക് കടന്നു. നമ്മളൊരു കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലേക്ക് കയറുമ്പോൾ, ഞാൻ ഇവിടെയല്ലേ ടി വി ഉണ്ടായിരുന്നത്, ആ ടി വി ഇവിടെ തന്നെയാണോ? അല്ലെങ്കിൽ ഞാൻ ഈ റൂമിൽ ഇവിടെയാണല്ലോ എന്റെ സോഫ ഉണ്ടായിരുന്നു, ആ സോഫ ഇവിടെ തന്നെയാണോ എന്നൊക്കെ വന്ന് നമ്മൾ നോക്കും അല്ലേ? നമ്മൾ കുറെ കാലം കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ആ വീട്ടിലേക്ക് കയറുമ്പോൾ വീണ്ടും വന്ന് നോക്കും, എന്റെ സോഫ ഇവിടെ തന്നെയാണോ കിടന്നത്, ഇത് മാറിയിട്ടുണ്ടാ എന്നൊക്കെ നോക്കും നമ്മൾ. ഈ അവസ്ഥയാണ് അവർക്ക് ഉണ്ടാവുക. അവർ ആ ലോകത്തിലേക്ക് കടക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ കാണാൻ പറ്റുന്ന പോലെയാണ്. അപ്പൊ അതിന് ശരിക്കും ചൈതന്യ മഹാപ്രഭു അന്വേഷിച്ച് നടക്കണം, എവിടെ? രാധാകുണ്ടും ശ്യാമകുണ്ടും ഒക്കെ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ ഭാഗത്ത് ഇതാണ് രാധാകുണ്ട്, ഇതാണ് ശ്യാമകുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അത് പുനരുജ്ജീവിക്കണൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾക്ക് അവർക്കത് ശരിക്കും അവർക്ക് തോന്നും. അതാണ് അത് നമ്മ പഠിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മ പോയാൽ തന്നെ നമുക്ക് കുറച്ച് വ്യത്യാസം വരുന്ന പറയുന്നത്. കാരണം ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ കടക്കുമ്പോ അതിന്റെ പ്രത്യേകതകൾ സാധാരണക്കാർക്കടക്കം സംഭവിക്കും എന്നാ പറയുന്നത്. അപ്പൊ അതെപ്പോഴും അവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത്. ഇതാണ് ഇത്തരം 9 കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഓരോ സെക്ഷൻ കണ്ടിട്ട് പറയുന്നതാണ് ഇതില്. അതായത് ഇത് ശരിക്കും ഒരു ഭക്തന് ഉണ്ടാവുന്ന ക്വാളിറ്റി, യോഗ്യതകളാണ്. ഹർഷോത്മത പ്രേമത്തിന്റെ. ഇനി അനുകരണങ്ങളുണ്ട്. നമുക്ക് ഇതേപോലൊക്കെ തോന്നും, പക്ഷെ അതായിരിക്കില്ല. അങ്ങനത്തെ
ഭക്തന്മാരെ കാണാം എന്ന് പറയണം. അതിന് അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞത്. അവിടെ എത്തുമ്പോള് കൃത്രിമമായി ചിന്തിക്കുന്നവര്, അതായത് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ പറ്റി കൃത്രിമമായി ചിന്തിക്കുന്നവര്, അതായത് പറയുന്നത് കൃഷ്ണൻ ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ കൃഷ്ണന് രാധയമൊത്ത് തങ്ങളുടെ മുന്നിൽ സംസാരിച്ചെന്ന് നാട്യത്തോടെ കൃഷ്ണലീലകൾ അവതരിപ്പിക്കുന്നു, അനുകരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഞങ്ങളെ കൂടെ വന്ന് കളിക്കാണ്, ഞങ്ങളെ കൂടെ വന്ന് ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രകടനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. അതിനാണ് ഈ പറയുന്നത് അഷ്ടാംഗ ലീല എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്താണ്, അത് മറ്റുള്ളവരെ പോലെ വഴിതെറ്റിക്കാണ്. ഭഗവാൻ അങ്ങനെയാണെന്ന് ഹാസ്യരൂപത്തിലാണ്. അപ്പൊ ഒരു ഹാസ്യം പോലെയായത്, ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഒറിജിനൽ സാധനത്തിന് പറയുമ്പോഴാണ് ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ഹാസ്യമാവുന്നത്, അതല്ലേ? അപ്പൊ എന്താണ്, അങ്ങനെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അവരെന്താണ്, ഇത് മറ്റുള്ളവരെ തന്നെ ബുദ്ധിമുട്ടിലേക്കാക്കും. കാരണം അങ്ങനത്തെ ഒരു ചിന്താഗതി മറ്റുള്ളവരിൽ വളർത്തിയെടുക്കും. അതാണ് അഷ്ടാംഗ ലീല എന്ന് പറയുന്നത്, ഭക്തമാന്യന്മാരെന്ന് പറയുന്നത്. അവർ കൃത്രിമമായിട്ട് അവരെ ചിന്താഗതി പലതൊക്കെ ഉണ്ടാക്കിയിട്ട് അവരങ്ങോട്ട് അവതരിപ്പിക്കും. കുറെ കാര്യങ്ങൾ അറിയായിരിക്കും, പ്രത്യേക ഭാഗവതത്തിലെ കുറെ കാര്യങ്ങൾ അറിയാം. അപ്പൊ അത് പഠിച്ചിട്ട് അവരുടെ രീതിയിൽ അത് ഹാസ്യരൂപയിലൊക്കെ അവതരിപ്പിക്കും. അപ്പൊ ഇത് ആർക്ക് മനസ്സിലാവും? സത്യം പറഞ്ഞ ഒറിജിനൽ ആയിട്ടുള്ള ഭക്തന്മാർക്ക്, അവർക്ക് ഇവരെ കാണുമ്പോഴും ഇവരെ പ്രവർത്തനം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതാണ് പറഞ്ഞ അഷ്ടാംഗ ലീല എന്ന് പറഞ്ഞത്, അഷ്ടകാലിക ലീല. പിന്നെ രണ്ട് കാര്യം പറഞ്ഞു, ഛായാരൂപത്തിലുള്ള ആസക്തി, പിന്നെ പരാസക്തി. രണ്ടു തരം അനുകരണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞത്. ഭഗവാനെ അനുകരിക്കുമ്പോൾ ഇപ്പൊ ഇവർ അനുകരിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടേതായ ഭഗവാനും രാധയ്ക്ക് കൂടെ എൻ്റെ കൂടെ വന്നിരുന്ന് ഏതൊരു നൃത്തം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അതേ രീതിയിലുള്ള ലീലകളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഹാസ്യ രൂപത്തിലൊക്കെ അങ്ങനത്തെ രീതിയിലൊക്കെ നടക്കവര്. അവരെന്തൊരു ഒറിജിനൽ ആയിരിക്കില്ല, അവർ ഉള്ളുകൊണ്ടല്ല, അവർ ബാഹ്യമായിട്ട് പ്രകടിപ്പിക്കാനെന്ന് അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞു. ഇനി ശരിക്കും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഛായാരൂപത്തിലുള്ള ആസക്തി, പരാസക്തി. രണ്ടു തരം അനുകരണം ഉണ്ട്. ശരിക്കും ഒറിജിനൽ ആയിട്ട് പറയുമ്പോ ഭക്തിയില് രണ്ടു തരം അനുകരണങ്ങളുണ്ട്. ഒന്ന് ഛായാരൂപത്തില്, ഒന്ന് പരാസക്തി. അപ്പോ അതിൽ ഫസ്റ്റ് വരുന്ന ഛായാസക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ചില സമയത്ത് ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരായിട്ട് നമുക്ക് ബന്ധപ്പെടാനുള്ള ഭാഗ്യം സിദ്ധിച്ചെന്ന് വരും, നല്ല രീതിയിൽ. ഇപ്പൊ നമ്മളെ രീതിയിൽ പറഞ്ഞ സത്സംഗങ്ങൾ നമുക്ക് പറയാം. എന്നിരുന്നാലും അതില് നമുക്ക് എന്താണ്, നമ്മൾ പരിപൂർണമായിട്ട് മുക്തി ഒന്നും ആലോചിച്ചിട്ടല്ല നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിൽ കണക്ട് ചെയ്യുന്നത്. മുക്തിയോ ഭൗതിക സുഖങ്ങളൊന്നും ഉപേക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നമ്മൾ ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരായിട്ട് പങ്കുവരുമ്പോൾ നമ്മളും അവരെ രീതികൾ അനുകരിക്കാൻ തുടങ്ങും. നമ്മളും അവരെ രീതിയിലുള്ള കാര്യങ്ങൾ അനുകരിക്കാൻ തുടങ്ങും. അപ്പോഴെന്താണ്, അതുകൊണ്ട് തന്നെ നമ്മളിലുള്ളിൽ വ്യത്യാസം വന്നു തുടങ്ങും. അതായത് നമ്മൾക്ക് മുക്തിയില്ല, സുഖഭോഗങ്ങളൊക്കെ നമുക്ക് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ വരുന്ന സുഖഭോഗം. പക്ഷെ എന്താണ്, നല്ല ഭക്തന്മാരായിട്ട് കൂട്ടുകൂടുമ്പോ അവരെ കാര്യങ്ങൾ നമ്മൾ അനുകരിക്കും. അവര് കീർത്തനം ചൊല്ലും, അവര് നാമം ജപിക്കും, അവരങ്ങനത്തെ കാര്യം. അപ്പൊ നമ്മൾ പതുക്കെ കോപ്പിയാവും. അങ്ങനെ വരുമ്പോ നമ്മളെ ഉള്ളിൽ തന്നെ അത് നമ്മളെ ഹൃദയം പരിശുദ്ധീകരിക്കാൻ വളരെയധികം ഗുണം ചെയ്യും. അതാണ് ഛായാരൂപത്തിലുള്ള ആസക്തി എന്ന് പറഞ്ഞത്. അങ്ങനെ ഈ ഛായാരൂപത്തിലുള്ള ആസക്തിയുടെ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഛായാരൂപത്തിൽ അനുകരിച്ച്, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രത്യേകത ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളിലുള്ള ദുഃഖവും ഭൗതിക വാസനകളും പോയിട്ട് നമ്മള് അത് തുടങ്ങും. അതിനെയാണ് പറഞ്ഞത് പരാരൂപം. അപ്പൊ അത് അതീന്ദ്രിയ അവസ്ഥയിലെത്തി. മനസ്സിലായി ഇത് പോയിന്റ്? ഇതിന് സംശയം ഉണ്ടാവാം. ഛായാരൂപത്തിലുള്ള ആസക്തി, പരാരൂപത്തിലുള്ള ആസക്തി. ഛായാരൂപത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ തെറ്റി ചിന്തിച്ചാൽ മതി. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോകും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്ന സാധാരണ ഒരു സാമാന്യ ഭക്തൻ നമ്മള്, അല്ലെ? സാമാന്യ ഭക്തനാണ് നമ്മൾ. അങ്ങനത്തെ ഒരു ഭക്തൻ എന്താ, നല്ല ഒരു ആചാര്യന്മാരായിട്ട് കണക്ട് ചെയ്യാണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അനുകരിക്കാൻ തുടങ്ങും. അങ്ങനെ അനുകരിക്കുമ്പോൾ നമ്മളില്
ചെറുതായിട്ട് ഭക്തിയുടെ ബീജം നമുക്ക് ലഭിക്കാൻ തുടങ്ങും. അതാണ് ഛായാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. അത് നമ്മൾ വളർത്തിയെടുക്കുകയാണെന്ന് വെക്കാം. അങ്ങനെ വളർന്ന് വരുമ്പോൾ ഈ ഭൗതിക മാലിന്യങ്ങൾ പൂർണ്ണമായിട്ട് നമ്മളേക്ക് പോകും. അങ്ങനെ പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞാൽ ഒരു അവസ്ഥ എത്തുമ്പോൾ ആ അവസ്ഥയാണ് പരാരൂപത്തിലെ ആസക്തി. അപ്പോഴെന്താണ് ഈ ഭൗതികത വിട്ട് എന്താ വരുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം, കീർത്തനവും മാത്രമായിട്ട് നമ്മളിൽ ഉള്ളിലേക്ക് വരും. അവിടെ എത്തുമ്പോൾ അത് അതീന്ദ്ര അവസ്ഥയിലേക്ക് കടന്നു. കാരണം എന്താണ്? കീർത്തനം, നാമം ഇതെല്ലാതും അതീന്ദ്ര അവസ്ഥയിൽ നമുക്ക് ഇതൊന്നും നമുക്ക് ബന്ധമില്ല. അതായത് മുക്തിയുടെ അപ്പുറത്ത് ഭക്തി തുടങ്ങി എന്നുള്ള അവസ്ഥ. ഇത് മനസ്സിലായ നരേഷ്ണ? ഇത് മനസ്സിലായി പോയിന്റ്? നിങ്ങളും പറയണോ? പ്രഭുജി അതൊന്നുകൂടെ പറയണം. അതായത് ഛായാത്മകവും അതായത് ഛായ എന്ന് പറയുമ്പോള് നമ്മളിപ്പോ സാധാരണ അനുകരിക്കുന്നതല്ലേ? അതിന് രണ്ടും അനുകരണം തന്നെയാണ്. പക്ഷെ ഛായ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മള് സാധാരണ രീതിയിൽ നമ്മളൊരു സത്സംഗത്തിൽ പോകണം. നമ്മളൊരു നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയതാണ്. കൃഷ്ണഭാവത്തിൽ നമുക്കറിയില്ല. അവിടെ ഭഗവാനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ കേട്ടിട്ട് നമ്മൾ പോവുകയാണ്. അവിടെ പോയി അവിടെ കീർത്തനങ്ങളുണ്ട്, പ്രസാദ വിതരണങ്ങളുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ഇൻവോൾവ് ആവണം. അപ്പൊ നമ്മൾ എന്താണ്? നമുക്ക് കാര്യങ്ങളൊന്നും അറിയില്ല, അവരെ കൂടെ നമ്മൾ ഇങ്ങനെ ചെയ്യാണ്. കീർത്തനം ചെയ്യണ്, അതുപോലെ തന്നെ നാമം ജപിക്കണ്, അവിടുത്തെ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഫസ്റ്റ് ഛായ. അതാണ് ഛായ രൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നത്. ഒരാൾ ചെയ്യണ് കണ്ണട പോലെ ഛായ, അപ്പൊ ഒരാൾ ചെയ്യണ അതേപോലെ തന്നെ നമ്മൾ ചെയ്യാം. അപ്പൊ അതിലുള്ളിൽ തട്ടിട്ടില്ല, അത് നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ടില്ല. എപ്പോഴും ഒരാൾ ചെയ്യണ അതേപോലെ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതെന്ന് പറഞ്ഞത് ഭൗതിക സുഖഭോഗങ്ങളിലോ മുക്തിയിലോ താല്പര്യനായ ഒരുവൻ തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഏതെങ്കിലും ഭക്തനായി സമ്പർക്കപ്പെടാൻ ചിലപ്പോൾ ഭാഗ്യം സിദ്ധിച്ചെന്ന് വരാം. മുക്തിപരമായിട്ടുള്ള, അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹമുള്ള വ്യക്തി തന്നെ ആയിരിക്കും. മുക്തി ആത്മീയതയിലേക്ക് കടക്കാനുള്ള ആഗ്രഹമുള്ള വ്യക്തിയായിരിക്കും. ആ വ്യക്തി ചിലപ്പോൾ എന്താണ്? ഭക്തനായിട്ട് കണക്ഷൻ, സമ്പർക്കത്തിന് ഒരു ചാൻസ് കിട്ടും. അങ്ങനെ നമ്മൾ എന്താണ്? ആള് ചെയ്യുന്നതിനനുസരിച്ച്, ആ വ്യക്തി ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങും. നമ്മൾ സാധന ഭക്തി ഒരു ചുരുക്കി പറഞ്ഞ ആ വ്യക്തി ചെയ്യണ പോലെ, ഗുരു പറയണ പോലെ നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോ തന്നെ, അങ്ങനെ ചെയ്തുമ്പോ തന്നെ നമ്മൾ ഉള്ളില് നമുക്ക് പറയുന്നത് ആ അവസരത്തെ അവരുമായുള്ള സമ്പർക്കം കൊണ്ട് തന്നെ നമ്മളുടെ ഹൃദയത്തിൽ ചാന്ദ്രശ്രീതളമായ രശ്മികളിൽ പ്രതിഫലിക്കും. നമ്മുടെ ഉള്ളില് എന്താണ്? കുറച്ച് ആത്മീയബോധം വളർന്നു വരും. അത് ആ വ്യക്തി ഇതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല അവിടെ പോയത്. കേവലം ജിജ്ഞാസ മൂലം അയാളും ആസക്തിയുടെ ചില മട്ടൊക്കെ കാണിച്ചെന്ന് വരാം. നമ്മളെ ആഗ്രഹം നമുക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ പോയത്. നമ്മൾ അവിടെ ചെയ്ത് അവർ ചെയ്യുന്ന പോലെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളില് ഭക്തി പതുക്കെ വളർന്നു വരും. പരിപൂർണമായിട്ടില്ല. അപ്പോൾ നമ്മൾ അനുകരണങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രസാദം കഴിക്കുന്നുണ്ട്, നാമസങ്കീർത്തനം ചെയ്യുന്നുണ്ട്. എന്താണ് അവർ ചെയ്യുന്നത് അതുപോലെ നമ്മൾ ചെയ്യുന്നു. ഉള്ളിലേക്ക് കയറിയിട്ടില്ല, ഭക്തി ഫൈനലിലേക്ക് വന്നിട്ടില്ല. അതാണ് ഛായ രൂപം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഫസ്റ്റ് നമ്മള് സത്സംഗത്തിലൊക്കെ പോയിട്ട് നമ്മൾ അതില് പങ്കെടുക്കുമ്പോ നമുക്ക് ഉണ്ടാവണ ഭക്തിയോടുണ്ടാവണ ഒരു അവസ്ഥ, താല്പര്യം, അതാണ് ഫസ്റ്റ് ലെവൽ. അത് നമ്മളൊക്കെ തുടക്കത്തിൽ പോണുമ്പോ നമ്മള് തുടക്കത്തിൽ ചേർന്നത് അങ്ങനെയല്ലേ? നമ്മളെല്ലാവരും ആ അവസ്ഥയാണ് ഇപ്പൊ. അതെ, ഒരു മതജനം അവർ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യണത് ആ അവസ്ഥ. അതിന് പറഞ്ഞത് ഭക്തിപരമായ ഒരുവനെ തിരുനാമ ജപത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തനുമായി സമ്പർക്കം. ഒരു ഭക്തനായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോ അതാണ് സത്സംഗത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. ഭക്തനായിട്ട് സംസർഗം വരുമ്പോഴും നമ്മളത് ചെയ്യും. നമ്മൾ ഉള്ളിൽ പരിപൂർണത ആയിട്ടില്ല. അത് കഴിഞ്ഞ് പരിപൂർണത ആവുന്ന ഒരു ഘട്ടമുണ്ട്. ആ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞത് പരാസക്തി എന്ന് പറഞ്ഞത്.
പിന്നെ ഒരാളെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല, നമ്മൾ ഇൻഡിപെൻഡന്റ് ആയി. അതാണ് ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ചതായി അയാൾക്ക് തോന്നുന്നെങ്കിൽ അതിനെ പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നു. അതായത് നമ്മള് കട്ട് ആൻഡ് കോപ്പി ഒരു വ്യക്തി ചെയ്യണം അതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയില്ല, നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്ത് ഒരു ലെവൽ എത്തുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ തന്നെ നമ്മളിൽ പരിപൂർണമായിട്ടുള്ള ഭക്തി വരും. ആ ഘട്ടമാണ് പരാരൂപം എന്ന് പറയുന്നത്. പരാരൂപം. പിന്നെ ആരെയും നമുക്ക് ആവശ്യമില്ല, ഒരു വ്യക്തി പറയേണ്ട തന്നെ ആവശ്യമില്ല. സത്സംഗങ്ങളിൽ നമ്മളെ രീതി പറഞ്ഞ സത്സംഗങ്ങളിൽ പോയില്ലെങ്കിലും നമ്മൾ ഈ കാര്യം ചെയ്തിരിക്കും. മനസ്സിലായോ? അതെ, രൂപകമായ ആസക്തിയുടെ ഫലമായി, അതായത് കോപ്പി മറ്റുള്ളവർ ചെയ്യണം അതേപോലെ ചെയ്തു പോയിക്കൊണ്ടിരുന്നാൽ ഭൗതിക വേദനകളെല്ലാം തിരോഭവിച്ച് ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് പോകും. അയാൾക്ക് തോന്നുന്നെങ്കിൽ ഭൗതികമായിട്ട് എല്ലാ ബന്ധങ്ങളും എന്തൊക്കെയെന്ന് പോയി എന്ന് അയാൾക്ക് തോന്നുന്നെങ്കിൽ അയാള് ഏത് രൂപത്തിലെത്തി? പരാരൂപമുള്ള ആസക്തിയിലെത്തി, ഭഗവാനായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞു. ആദ്യം മറ്റുള്ളവർ പറയുന്ന പോലെ, ഭക്തന്മാർ പറയുന്ന പോലെ ചെയ്തു, അത് ഛായാരൂപം. അത് കഴിഞ്ഞിട്ട് അയാൾ പരിപൂർണമായ അവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ സമയത്ത് എന്താണ്? കീർത്തനം ഇതൊക്കെ ആള് സ്വന്തമായിട്ട് ചെയ്യും, മറ്റൊരു പറയേണ്ട തന്നെ ആവശ്യമില്ല. അയാൾക്ക് സ്വയം എൻജോയ്മെന്റ് തോന്നും. മറ്റെന്ന് വെച്ചാൽ വ്യക്തിയുടെ കൂടെ നിൽക്കുമ്പോൾ എൻജോയ്മെന്റ് നിൽക്കുള്ളൂ. ഇത് ഇൻഡിപെൻഡന്റ് ആയാലും എൻജോയ്മെന്റ് ഫീൽ ചെയ്യും. ആ വ്യക്തി അങ്ങനെ വരുമ്പോഴാണ് അതിന് പരാരൂപത്തിലുള്ള ആസക്തി എന്ന്. ഒരാളെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല, സ്വന്തമായിട്ട് ചെയ്യാം, ആ ലെവലിലേക്ക് എത്താം. അതാണ് പരാരൂപത്തിലുള്ള ആസക്തി. ഒന്നുകൂടെ ഞാൻ പറയാ, ഇത്തരം ഛായാരൂപകമായ ആസക്തിയുടെ ഫലമായി ഭൗതിക വേദനകളെല്ലാം തിരോപയോഗിച്ചതായി അയാൾക്ക് തോന്നുന്നെങ്കിൽ അത് പരാരൂപത്തിലുള്ള ആസക്തി എന്ന് പറയുന്നു. ക്ലിയർ ആയ? ഒരെണ്ണം കോപ്പി ചെയ്യാം, കോപ്പി ചെയ്ത് കുറച്ച് കഴിയുമ്പോ അത് കോപ്പി ചെയ്ത് വരുന്നത് ഛായാരൂപത്തിലുള്ള ആസക്തി. അതെ, പിന്നെ പരാരൂപത്തിലായി മാറും. നാമം ജപിച്ച് കീർത്തനൊക്കെ പാടി അത് പരാരൂപത്തിലാവണം ആയിട്ട് മാറും. ആദ്യം ഡ്യൂപ്ലിക്കേറ്റ് ആവും, കുറച്ച് കഴിയുമ്പോൾ ഒറിജിനൽ ആവും. മനസ്സിലായില്ലേ? ആദ്യം ഡ്യൂപ്ലിക്കേറ്റ്, പിന്നെ ഒറിജിനൽ ആയിട്ട് മാറാം. നമ്മളൊക്കെ അതിൽ നിന്ന് വന്നത് അങ്ങനെ വന്നത്. അതന്നെ, നമ്മളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, നമ്മൾ ഒറിജിനലിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, മനസ്സിലായോ? ഹരേഷ്ണ. പിന്നെ ആ സമയത്ത് വേറൊരു കാര്യം കൂടെ പറയുന്നത്, നമ്മള് ഒരിക്കലും ഭക്തന്മാരോട് എന്താണ് അപരാധം ചെയ്യരുത് എന്നും കൂടെ പറയണം. ഏത് രണ്ട് ലെവലാണെങ്കിലും, ഛായാരൂപമോ പരാരൂപമോ ഏത് തന്നെയായാലും ഉത്തമ ഭക്തന്മാരുടെ അപരാധം ചെയ്യുകയാണെങ്കിൽ പതുക്കെ നമ്മുടെ ഭക്തി നശിച്ചുകൊണ്ടേയിരിക്കും. അതായത് ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. അത് ഒറ്റയടിക്കല്ല വീഴാം, ഒറ്റയടിക്ക് ഭക്തി വീഴൂല. ഭക്തി വീഴുന്നതും ടപ്പെന്നല്ല, പതുക്കെ ഇറങ്ങുള്ളൂ. ആദ്യം കുറച്ച് കൂടുതലായിരിക്കും, പിന്നെ കുറച്ച് കുറഞ്ഞ് നമ്മൾ അറിയാതെ തന്നെ ഭഗവാൻ നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോവും, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഭക്തന്മാരോട് അപരാധങ്ങൾ ചെയ്യരുത്. ഉത്തമ ഭക്തന്മാരുടെ അപരാധം പ്രവർത്തിച്ചാൽ അത് കെട്ടുപോകും. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്ന് നമ്മളോട് പറയാണ്. വൈഷ്ണവാപരാധം അല്ലേ? വൈഷ്ണവാപരാധം. പിന്നെ അതൊന്നും കൂടെ പറഞ്ഞു തരാണ്. നമുക്ക് മുക്തിയിലോ ബ്രഹ്മജ്യോതിയിലോ വിലയം പ്രാപിക്കേണ്ടതായ തത്വങ്ങൾ അഭിനിവേശം ഉണ്ടാക്കുന്നവരുടെ ഹർഷോത്മാദം കുറഞ്ഞ് പരാരൂപയുടെ ഛായാത്മകത്തിന്റെ രൂപത്തിൽ ആസക്തിയായി മാറും. അതല്ലെങ്കിൽ അഹംഗ്രഹ ഹോപാസിന്റെ തത്വങ്ങൾ രൂപാന്തരം പ്രാപിക്കും. അപ്പൊ നമ്മള് മുകളിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒറിജിനലിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റിൽ നിന്ന് ഒറിജിനലിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡ്യൂപ്ലിക്കേറ്റിൽ നിന്ന് തന്നെ നമ്മൾ എന്താണ് പല ആഗ്രഹങ്ങൾ വരാന്ന് വെക്കാം. അതായത് മുക്തി ആഗ്രഹിക്കുകയാണ്, ബ്രഹ്മജ്യോതി ആഗ്രഹം, നമ്മൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആഗ്രഹങ്ങൾ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏത് മുക്തിയോ ബ്രഹ്മജ്യോതി വിലയമോ അത് ആത്മീയത തന്നെയാണ്. അപ്പൊ എന്താണ് അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് മാറിപ്പോകും. നമ്മ എറണാകുളത്തേക്ക് പോണ വണ്ടിയിൽ കയറി കുറച്ച് കഴിയുമ്പോ നമ്മള് ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള വണ്ടിയിൽ കയറി കോട്ടയത്ത് എത്തുമ്പോ ഇറങ്ങണ പോലെ. മനസ്സിലായില്ലേ? അത് ഇറങ്ങരുത്. അതാണ് അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലേ, അങ്ങനെ ഇറങ്ങി കറങ്ങുന്ന ആൾക്കാരെ പേരാ പറയുന്നത് അഹംഗ്രഹ ഹോപാസനയുടെ തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. അത് വേറെ ട്രാക്കിലേക്കാണ് പോണത്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ രീതി വേറെ ആയിരിക്കും. ഭഗവാനെ അഭേദ തത്വം കൽപ്പിച്ച് ആത്മസാക്ഷാത്കാരം തുടങ്ങുന്ന ജീവാത്മാവിന് അഹംഗ്രഹ ഉപാസന വിശദീകരിക്കുന്നത്. അഹങ്ഗ്രഹോപാസന എന്ന് പറയുമ്പോ അതായത് ഇത് ഈ മുക്തി ബ്രഹ്മജ്യോതി ഇതിലേക്കും ആഗ്രഹം വരുമ്പോൾ മുക്തി ബ്രഹ്മജ്യോതി അത് ഭഗവാനല്ല, ഭഗവാനായിട്ട് അല്ലാത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് ആഗ്രഹം വരുന്ന വെച്ച് കഴിഞ്ഞാൽ അയ തത്വമാണ് അഹംഗ്രഹ ഉപാസന എന്ന് പറയുന്നത്. അതായത് മുക്തി ബ്രഹ്മജ്യോതി ശരിക്കും അത് തന്നെയാണ് ഏത് അദ്വൈതം. അദ്വൈതവാദം എന്ന് പറഞ്ഞ അതാണ്. നമ്മൾ പറഞ്ഞില്ലേ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് ബസ്സിൽ കയറി കോട്ടയത്ത് എത്താറാകുമ്പോൾ വിചാരിക്കുക ഇത് തന്നെയാണ് എറണാകുളം എന്ന് വെച്ചിട്ട് ഇത്ര എനിക്ക് മതി, ഞാൻ കോട്ടയത്താണ്ട് ഇറങ്ങും എന്ന് പറഞ്ഞ പോലെയാണ് അദ്വൈത സിദ്ധാന്തം. മുന്നിലേക്ക് പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല ഭഗവാന്റെ ആദ്യ രൂപം കാണാണ് മുക്തിയും ബ്രഹ്മജ്യോതി ഒക്കെ കണ്ടോണ്ട് ഹാപ്പി ആയി. മനസ്സിലായോ? അവിടെ അങ്ങോട്ട് ഇറങ്ങാം. അവരെയാണ് അഹംഗ്രഹ ഉപാസന തത്വം എന്ന് പറയുന്നത്. അത് തന്നെയാണ് അദ്വൈതം എന്ന് പറയുന്നത്. ഇത്തരം ആത്മസാക്ഷാത്കാരത്തിന് അദ്വൈതവാദം എന്നാണ് സാങ്കേതിക സംജ്ഞ. ഇത് തന്നെയാണ് അദ്വൈതവാദം. അപ്പൊ അത് മുഴുവനാക്കാണ്ട് പോവാം. പുറപ്പെട്ടു പോവുകയും അവിടെ എത്തിയതുമില്ല അല്ലേ പ്രഭു? അതെ, ഇവിടുന്ന് പോരുകയും ചെയ്ത് അവിടെ എത്തിയതില്ലാത്ത അവസ്ഥ. മനസ്സിലായി? കോട്ടയത്ത് എറണാകുളത്തേക്ക് പോകേണ്ട വണ്ടി നമ്മ കോട്ടയത്ത് എത്തിപ്പോ ഇറങ്ങണ പോലെ. അതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ത്രിശങ്കു സ്വർഗം അറിയില്ലേ? ത്രിശങ്കു സ്വർഗം. ഇറങ്ങി അരങ്ങത്തെത്തിയില്ല. അതെ അതല്ല എന്താണ് അമ്മാത്തന്ന് ഇറങ്ങി അമ്മാത്തന്ന് ഇറങ്ങി അരങ്ങത്തെത്തിയുമില്ല. ഹരേ കൃഷ്ണ. പക്ഷെ എന്നാലും ഇതിലൊരു ചെറിയ പ്ലസ് പോയിന്റ് ഉണ്ട്. നമ്മൾ അത് കണ്ണടച്ച് കളയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുക എന്തായാലും ഭൗതികത്തിനേലും ബെറ്റർ ആണ്. അതല്ലേ? അതായത് നമ്മൾ നല്ലൊരു സദ്യ കഴിക്കാൻ പോകുമ്പോൾ ലാസ്റ്റ് ചോറും സാമ്പാറും കിട്ടണ പോലെ ആ അവസ്ഥ, അത് മാത്രം കിട്ടുന്ന ഒരു അവസ്ഥ. പൈസ ഒന്നും ഇല്ലാതെ നമ്മൾ എന്താണ് ചോറും സാമ്പാറും കഴിച്ച് നമ്മൾ നല്ലൊരു സദ്യ പ്രതീക്ഷിച്ച് പോയിട്ട് അവിടെ എന്താണ് ചോറും സാമ്പാറും മാത്രം കിട്ടിക്കഴിഞ്ഞാൽ അവസ്ഥ നമ്മൾ വിചാരിക്കും അത് മതി എന്ന് വിചാരിച്ച് പോരുന്ന അവസ്ഥ. അതാണ് ഈ അദ്വൈത സിദ്ധാന്തം അല്ലെങ്കിൽ അഹംഗ്രഹ ഉപാസന എന്ന് പറയുന്നത്. ഇത്തരം കിട്ടിയല്ലോ സമാധാനിക്ക്. അതന്നെ തന്നെയാണ്. അങ്ങനെ സമാധാനിക്കുന്നവരാണ് ഇവര്. മനസ്സിലായ? അങ്ങനെ സമാധാനിക്കാത്തവരാണ് വൈഷ്ണവര്. അതാണ് പ്രത്യേകത. ഇതിന്റെ മുകളിലുണ്ട്, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യേ, എല്ലാ സാധനങ്ങളും വരും എന്ന് പറഞ്ഞ് ഇരുന്ന് ആ പായസവും പ്രഥമനൊക്കെ കഴിച്ചിട്ട് പോരുള്ളൂ എന്ന് പറയുന്നവരാണ് ശരിക്കും ആര് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവര്. അവര് വിടൂല, ഭഗവാനെ കിട്ടാണ്ട് ഞങ്ങൾ പോരില്ല എന്ന് പറയും. മറ്റുള്ളവർ കിട്ടിയത് വെച്ച് നിർത്തും. അപ്പൊ അവരിന്ന് പറഞ്ഞു ഇത്തരം ആത്മസാക്ഷാത്കാരത്തിനാണ് അദ്വൈതവാദം. മുഴുവനായിട്ടില്ല അവര്. അപ്പൊ അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഭഗവാനും ഒന്നാണ്. ആ ബ്രഹ്മം വ്യക്തിഗത അവർക്കില്ല. അവർക്ക് ആഗ്രഹിക്കണില്ല അതിലേക്ക് കടക്കാൻ. തങ്ങൾ ഭഗവാനിൽ നിന്ന് വിഭിന്നരല്ലെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. ഞാനും ഭഗവാനും തുല്യമാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. ഇപ്പൊ ബ്രഹ്മത്തിന്റെ അപ്പുറത്ത് ഒരാളുണ്ടെന്ന് അവർ സമ്മതിക്കില്ല. അവരെ ചിന്താഗതി അത്രയുള്ള, അതിനെ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മള് അത്ര മതി എനിക്ക് അങ്ങനെ ചിന്തിക്കാം. ഇതിന്റെ ഫലമായി തന്നെത്താൻ പൂജിച്ച് അവർ സർവേശ്വര പൂജയായി എന്ന് അവർ കരുതുന്നു. അപ്പൊ അവർ തന്നെത്താനെ പൂജിക്കാനൊക്കെ തുടങ്ങും. അത് വേറെ തലത്തിലേക്ക് കടക്കും. അതിൽ തന്നെ കുറെ തിരിവുകൾ അങ്ങോട്ട് പോകും. ഏത് തിരിവിലേക്കാണ് പോകണമെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ അതിൽ തന്നെ കുറെ തിരിവുകളുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ ലക്ഷ്യം തെറ്റിപ്പോവാം. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. ഈ അദ്വൈതവാദികളാണെങ്കിലും അതും എന്താണ് ആത്മശാസ്ത്ര, അതായത് ആത്മീയതയിലേക്ക് കടന്ന വ്യക്തികളാണ്. ഭൗതികതയിൽ നിന്ന് വിട്ടു, തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിട്ടു, കോട്ടയത്ത് നിന്ന് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായി? എറണാകുളത്ത് ഇറങ്ങേണ്ടതിനും കോട്ടയത്ത് ഇറങ്ങിയെന്ന് മാത്രം വ്യത്യാസമുള്ളവർ. അവര് കോട്ടയത്ത് ഇറങ്ങിയിട്ട്, അതും പറയുന്നുണ്ട്, കോട്ടയത്ത് ഇറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ എറണാകുളത്തേക്കാണല്ലോ പോകേണ്ടത്, വീണ്ടും അടുത്ത വണ്ടി കയറിയിട്ട് ചിലരെന്ത് ചെയ്യും, എറണാകുളത്ത് എത്തും. അതാണ് അദ്വൈതവാദികള് ചെന്നിട്ട് അവർക്ക് ആ ആനന്ദം ലഭിക്കാതാവുമ്പോ ഭഗവാന്റെ കാര്യങ്ങൾ ഏർപ്പെടുകയും ഭഗവാനിലേക്ക് എത്തുകയും. ചിലരെന്ത് ചെയ്യും, എന്നാ വേണ്ട, കിട്ടില്ല, കോട്ടയത്ത് നേരെ തിരുവനന്തപുരത്തേക്ക് പോകും, തിരിച്ച് റിട്ടേൺ അടിക്കും. അതാണ് പറയുന്നത്, ഇവര് ആത്മീയ ജ്ഞാനത്തിലേക്ക് ഉയർന്ന വ്യക്തികളും ആനന്ദം ലഭിക്കാതാവുമ്പോ വീണ്ടും ഭൗതികത്തിലേക്ക് താഴ്ന്ന ഉദാഹരണങ്ങൾ കുറയുണ്ട് എന്ന് പറയുന്നുണ്ട്. ക്ലിയർ ആയത്? പിന്നെ അടുത്ത പോയിന്റ്സുകൾ പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ്, അത് ഗോപന്മാരൊക്കെ പറ്റിയിട്ടുള്ളതാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ചിലവർക്ക് ഈ ഭക്തി, സാധന ഭക്തി ഒന്നും ചെയ്യേണ്ടി വരില്ല. കാരണം പല ജന്മങ്ങളില് അത് ചെയ്തിട്ടുള്ളവരായിരിക്കും. അത് കാരണം കൊണ്ട് അവർക്ക് പെട്ടെന്ന് എന്താണ് ആ ഭക്തിയിലേക്ക് ഉയരാൻ, പൂർവ്വജന്മങ്ങളിൽ ചെയ്ത കാരണം തിരിച്ചു കാരണം പല സ്റ്റെപ്പുകള് ഭക്തിയിൽ അതിനല്ലേ പ്രത്യേകത. കഴിഞ്ഞ ജന്മത്തെ എത്ര ചെയ്ത് അടുത്ത ജന്മത്തെ അതിന്റെ അപ്പുറത്ത് കിട്ടും. അപ്പൊ നമുക്ക് അവിടെ സ്പീഡ് കിട്ടും. പിന്നെ നമുക്ക് പുരോഗതി, ഭക്തി സേവന ക്രമമായി പുരോഗതി ഒരാൾക്ക് ഉണ്ടാകുന്നെങ്കിൽ, നമുക്ക് ഭക്തി സ്ഥിരമായിട്ട് ഭക്തിയിൽ ഉയർന്നു പോകുന്നെങ്കിൽ നമ്മളപ്പോ ചിന്തിക്കണം, അത് എന്റെ കഴിവല്ല, ഭഗവാന്റെ കാരുണ്യമാണെന്ന്. ഭക്തി സേവനത്തിൽ ക്രമമായ പുരോഗതി ഒരാൾക്ക് ഉണ്ടാവുന്നെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. നമുക്ക് ഭക്തി കിട്ടുന്നത് ഭഗവാന്റെ കാരുണ്യമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തേ പോണം. പക്ഷെ ടീച്ചറാണ് പേപ്പർ നോക്കുന്നത്. നമ്മ പരീക്ഷ എഴുതിയാലും പരീക്ഷയിലെ മാർക്ക് ഇട്ട് തരുന്നത് ടീച്ചറാണ്. അതാണ് ഇതിൽ പറഞ്ഞ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. വല്ലപ്പോഴൊക്കെ യാദൃച്ഛികമായ ഭക്തി സേവനത്തിൽ നിലവാരത്തിന് താഴോട്ട് പോയാലും ഒരാൾ ഭൗതിക സുഖഭോഗങ്ങൾ വിരക്തി ഉണ്ടായി അയാളിൽ ഹർഷോത്മകമായ ഭക്തി വികസിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അസൂയപ്പെടരുത്. അപ്പൊ എന്താണ് പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞത്, ചിലപ്പോഴൊക്കെ അപൂർവം ചിലപ്പോ താഴോട്ട് പോകും. അപ്പൊ അതില് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മ താഴത്ത് പോയാലും നമുക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. അതാണ് പ്രത്യേകത. അതാണ് ഭക്തിമാർഗത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. എപ്പോഴും ഭഗവാൻ കൂടി ഉണ്ടാവും. നമ്മളെപ്പോഴും കൈപിടിക്കാൻ ഭഗവാൻ ഉണ്ടാവും. അതാണ് ഭക്തന്മാർക്കുള്ള പ്രത്യേകത. മറ്റുള്ളവർക്ക് അത് കിട്ടില്ല. ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ച് അവര് മോക്ഷത്തിന്റെയും സായുജ്യമുക്തിയും ജിജ്ഞാസ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി വരുന്നവരാണ്. ഭഗവാനെ വേണ്ടി വരുന്നവരല്ല. ഭഗവാന് വേണ്ടി വരുന്നവർക്ക് എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവും. അത് നമ്മൾ കുറച്ച് താഴത്തേക്ക് പോയി കഴിഞ്ഞാലും, അതായത് നമ്മുടെ ആഗ്രഹം, ഇത് തന്നെ എക്സാമ്പിൾ പറയാം, നമ്മുടെ ആഗ്രഹം എറണാകുളത്ത് തന്നെ ഇറങ്ങണം എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ കോട്ടയത്ത് ഇറങ്ങിയാൽ ഒരാൾ പറയും എറണാകുളത്തേക്ക് ഉള്ള വണ്ടി, കോട്ടയത്ത് ഇറങ്ങല്ലേ, എറണാകുളത്തേക്കുള്ള വണ്ടിയിൽ തന്നെ കയറിയിരിക്കുന്നു പറയും. അതാണ് ഭക്തി. നമ്മളെ ലക്ഷ്യം ഭഗവാന് മനസ്സിലാവും. അപ്പൊ ആ ലക്ഷ്യത്തിന് വേണ്ടി ഭഗവാനും നമ്മളെ അതിലേക്ക് കൊണ്ടുപോകും. നമ്മളെ താഴ്ത്തിക്ക് വീണാലും നമ്മളെ പൊക്കും. അതാണ് അതിനു വേണ്ടി നമ്മൾ വളർത്തെടുക്കേണ്ടത് ഒരു കാര്യം എന്ന് പറഞ്ഞത് കണ്ണീരാണ് നമ്മളെ. അതായത് അചഞ്ചലമായ വിശ്വാസം. ആ അചഞ്ചലമായിട്ടുള്ള വിശ്വാസം ഉണ്ടായാല് യാദർച്ഛികമായ അപൂർവത്തിൽ അപൂർവം അതിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ തന്നെയും ആ വ്യക്തി എന്താ പറയണത്, ആ വ്യക്തി അപ്പോഴും ഭക്തൻ തന്നെയാണ്. വീണ്ടും ആ വ്യക്തിക്ക് ഉയരാനുള്ള എല്ലാ സാധ്യതയും ചെറിയ രീതിയിൽ നമ്മുടെ ലക്ഷ്യം കറക്റ്റ് ആണെങ്കിൽ, ഭഗവാനെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, നമ്മൾ എന്തെങ്കിലും തരത്തിൽ വീഴ്ച ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ
ആ വീഴ്ചകളിൽ പെടാതെ തന്നെ നമ്മൾ ഉയർന്നു പോകും. വീണ്ടും നമ്മൾ ചെറിയ കുട്ടി നടക്കണ പോലെ, ആ കുട്ടി നടക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ആ കുട്ടിക്ക്, വേറെ ഒന്നില്ല. ചെറുതായിട്ട് വീഴും, എന്നാലും എനിക്ക് നടക്കും എന്നതുപോലെ ഭക്തിയില് ഭഗവാനെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണെങ്കിൽ നമ്മൾ വീണാലും നമ്മൾ എണീറ്റ് നടന്നിരിക്കും. മറ്റുള്ള കാര്യങ്ങളിലേക്ക് അങ്ങനെ സംഭവിക്കണമെന്നില്ല. വിരക്തിയിൽ അത് നടക്കണമെന്നില്ല. അദ്വൈത സിദ്ധാന്തത്തില് മുക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങളില്, സിദ്ധിപരമായിട്ടുള്ള ആഗ്രഹങ്ങളില് അതില് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴ്ത്തിക്ക് അങ്ങോട്ട് പോകും. ഇവിടെ തീർന്നു കഴിഞ്ഞാല് നമ്മള് വീണ്ടും ഉയർന്നെഴുന്നേൽക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ് എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതില് മറ്റൊന്ന് തന്നെ 9 പോയിന്റ്സ്. അത് ക്ലിയർ ആയല്ല? ആദ്യം അത് സ്ഥിരോത്സാഹം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ എന്ത് പറഞ്ഞത്, അനുകരണത്തിന് മുന്നേ ഒരു അനുകരണം, അഷ്ടകാലിക ലീല എന്ന് പറഞ്ഞു. അത് അനുകരണമാണ്. ചെറുതായിട്ട് അവര് അനുകരിക്കുകയാണ് പല രീതിയിലും. അത് തെറ്റാണെന്നാ പറയുന്നത്. പിന്നെ വരുന്നത് ഛായാരൂപത്തില്. ആ ഛായാരൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ഭക്തന്മാരെ കൂടെ നമ്മൾ അനുകരിക്കാം, ഭക്തന്മാരെ അനുകരിക്കാം. മറ്റൊരു അങ്ങനെയല്ല, ഭഗവാനെയും അവരൊക്കെ എൻ്റെ കൂടെ വന്നിട്ട് നൃത്തം ചെയ്യണമൊക്കെ ചിന്തിക്കുന്നവരാണ്. അവരല്ല. അല്ലാതെ അനുകരണം 2 രീതിയിലുണ്ട്. ഈ അനുകരണം എന്ന് പറയുന്നത് ഭക്തന്മാരെ അനുകരിക്കുക. അവരെ ഭക്തന്മാരെ അനുകരിച്ച് നമ്മളൊരു ഭക്തനായി മാറാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഭക്തനായി മാറുമ്പോ അത് പരാശക്തിയായി. അനുകരണ രീതി വരെ നമ്മൾ ഛായാരൂപത്തിലാണ്. ആദ്യം ഭക്തനെ അനുകരിക്കുക, ലാസ്റ്റ് ഭക്തനായി മാറാം. അതാണ് 2 തരം അനുകരണം എന്ന് പറയുന്നത്. അതിന് അവരുമായിട്ടുള്ള സമ്പർക്കം എപ്പോഴും ഉണ്ടായിരിക്കണം, എപ്പോഴും നമ്മൾ നിലനിർത്തണം. അങ്ങനെ നിലനിർത്തുമ്പോ അവരോട് വിനയത്തോട് നിൽക്കണം, അവരോട് അപരാധങ്ങൾ ചെയ്യരുത്. അത് നമ്മളെ ഗുരു തന്നെയാണ്. അതാണ് പറഞ്ഞത് തത്വതി പ്രണിപാതേന പരിപ്രശ്നേയ സേവയ ഉപദേശാന്തി ജ്ഞാനം ജ്ഞാനിനാസ്തസ്യ ദർശനം. നമ്മള് എപ്പോഴും വിനയഭാവത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അല്ലാതെ ഒരിക്കലും ആ ഭക്തരെ നമ്മൾ അവരോട് അപരാധം ചെയ്യും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഭക്തി പതുക്കെ കുറഞ്ഞു പോകും. അടുത്തത് പറഞ്ഞത് ദ്വൈതവാദം അദ്വൈതവാദം ഒന്നുകൂടെ പറയാണ്. അതായത് മുക്തി ബ്രഹ്മജ്യോതി. നമ്മളിങ്ങനെ ഏത് രൂപയിലും നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മുക്തി ബ്രഹ്മജ്യോതി ഇതിന്റെ കാര്യങ്ങളിലേക്കാണ് ഉദ്ദേശിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ അതിന്റെ പേരാണ്, അത്രേ ഉള്ളൂ. ആ തത്വത്തെയാണ്, അതൊരു തത്വം തന്നെയാണ്. മനസ്സിലായി? നമ്മള് സയൻസും മാത്സും പറഞ്ഞ പോലെ അതൊരു തത്വമാണ്. അപ്പൊ അവിടേക്ക് നമ്മൾ എത്തും. ചെയ്യണത് നമ്മൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യണം. ഒന്ന് ഭക്തിപരമായിട്ട് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനം, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിക്കുള്ള മാർഗം എന്തായാലും പഠിക്കണം. ഒന്നിലും മാത്സ് പഠിക്കാം, അല്ലെങ്കിൽ സയൻസ് പഠിക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ഇതില് അങ്ങനെ വരുമ്പോൾ അദ്വൈത സിദ്ധാന്തം, അല്ലെങ്കിൽ അതിന് വേറെ രീതിയിൽ അഹംഗ്രഹ ഉപാസന തത്വങ്ങളായി രൂപാന്തരം പ്രാപിക്കും. നമ്മളെ ഭഗവാനോടുള്ള സ്നേഹത്തിൽ നിന്ന് മാറിയിട്ട് നമ്മള് മുക്തിയുടെയോ ബ്രഹ്മജ്യോതിയുടെ ഒക്കെ അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ സിദ്ധന്മാരെന്നൊക്കെ പറയില്ലേ, സിദ്ധികൾ നേടാൻ അങ്ങനത്തുള്ള ആഗ്രഹങ്ങളിലേക്കൊക്കെ മനസ്സ് മാറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വേറൊരു തത്വത്തിലേക്ക് കടക്കും, വേറൊരു മാർഗത്തിലേക്ക് കടക്കും. ആ മാർഗത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത് ചെന്നെത്തും. ഇപ്പൊ പറഞ്ഞ പോലെ 2 വഴികളുണ്ട്. കറക്റ്റ് വഴി കൂടെ പോയി എറണാകുളത്ത് എത്തും, വേറെ വഴി കൂടെ പോയി കഴിഞ്ഞാൽ വേറെ വല്ല സ്ഥലത്ത് എത്തുന്ന പോലെ. അപ്പൊ ഇതിനാണ് അദ്വൈതവാദം എന്ന് പറയുന്നത്. അദ്വൈതം എന്ന് പറയുമ്പോൾ ഞാനും ഭഗവാനും തുല്യമാണ് എന്ന് ചിന്തിക്കുക. ഞാനും ഭഗവാനും ഒരിക്കലും തുല്യമല്ല. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്, ശരി ബ്രഹ്മം തന്നെയാണ്, അതിനൊരു സംശയമില്ല. അപ്പൊ നിത്യനിത്യാന ചേതനാഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ്
എന്നുള്ള ബോധം ഇല്ലാത്തിടത്തോളം കാലം നമുക്ക് ഇതൊക്കെ സംഭവിക്കും. അത് ശ്രദ്ധിക്കണം. അതാണ് അദ്വൈതവാദി. ഇതിന്റെ ഫലം തന്നെ തന്നെ പൂജിക്കാം. അങ്ങനെയൊക്കെ പിന്നെ പലതായിട്ട് തിരിയും. പിന്നെ നമ്മൾ അങ്ങനത്തെ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ തന്നെ കുറെ സെക്ഷൻ ഉണ്ട്. ഇപ്പൊ സിദ്ധി കിട്ടുക അല്ലെങ്കിൽ പല രീതിയിൽ തിരിഞ്ഞു പോകും. അത് ശ്രദ്ധിക്കണം എന്നാ പറയുന്നത്. എപ്പോഴും പിന്നെ നമുക്ക് ഭക്തി സേവനത്തിൽ ഉയർച്ച ഉണ്ടാവുമ്പോൾ നമ്മൾ എപ്പോഴും ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അതില് പിന്നെ ഭക്തി ഉപാസനയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അടിയുറച്ച് വിശ്വാസം ഉണ്ടാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും രീതിയിൽ ചെറിയ തെറ്റുകൾ വന്നാലും ഭഗവാൻ നമ്മളെ കൈപിടിക്കാനുണ്ടാവും. അതാണ് പ്രത്യേകത. അതിന് ചുരുക്കി പറയും, നമ്മൾ ഈ ആ കഴുത്തിലെ കണ്ടിമാലിടൂല. കണ്ടിമാലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശരിക്കും പറയുന്നതിന് വേറെ ഒരു മീനിങ്ങില് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് തെറ്റ് തരുമ്പോഴും നമ്മളെ പിടിക്കാനുള്ള ഒരു കയറ് പോലെയാണ്. നമ്മളെ പിടിക്കും. കാരണം ഇത് എന്റെ ആളാണ്, ഇൻഡിക്കേഷൻ എന്നാ പറയാ. അസുരൂപനെ പറയത് മനസ്സിലായ? തെറ്റ് ചെയ്യാതിരിക്കാൻ ഭഗവാന്റെ കുളത്താണെന്നാ പറയുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മള് തെറ്റ് ചെയ്യാൻ ഭഗവാൻ സമ്മതിക്കില്ല. അങ്ങനെ എന്തെങ്കിലും വീണാൽ തന്നെ, ഇപ്പൊ എക്സാമ്പിൾ പെട്ടെന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കളോ അവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കൂല അല്ലേ? നമ്മളെ മക്കളെ അല്ലേ? ഞാൻ എന്തെങ്കിലും അവസ്ഥയിൽ അവർ തെറ്റ് ചെയ്താലും നമ്മൾ അവർ ജസ്റ്റിഫൈ ചെയ്യും മറ്റുള്ളവരുടെ മുന്നിൽ. എന്റെ മകൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, എന്റെ മകൾ അങ്ങനെ ഒന്നും ചെയ്യില്ല. അറിഞ്ഞാലും നമ്മൾ ഹൈഡ് ചെയ്യും ഇല്ലേ? ആദ്യം അവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കില്ല ഫസ്റ്റ്. കാരണം അവർ തെറ്റ് നമ്മൾ സമ്മതിക്കില്ല. അവർ ചെയ്യാൻ പോകണമെങ്കിൽ തെറ്റാണ് ശരിയെന്ന് പറഞ്ഞാൽ അവർ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഭഗവാൻ നമ്മളെടുത്ത് ചെയ്യുക. നമ്മൾ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലായി? നമുക്ക് ഇഷ്ടപ്പെടില്ല, എന്നാലും ഭഗവാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ. അത് കഴിഞ്ഞിട്ട് അഥവാ തെറ്റ് ചെയ്ത് പിന്നെ ജസ്റ്റിഫൈ ചെയ്യാൻ തുടങ്ങുന്നത് അല്ലേ? നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളൂ. ഇപ്പൊ അതാണ് മക്കളെ പറ്റി. പിന്നെ മറ്റുള്ളവരുടെ ഇല്ലില്ല എന്റെ മകൻ അങ്ങനെ ചെയ്യില്ല, എന്റെ മകൾ അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളത് മാറ്റാൻ തുടങ്ങും. ഇത് തന്നെയാണ് ഈ അവസ്ഥ. ഇതാണ് ഭക്തിയിൽ ഉയരുമ്പോ ഭഗവാന് നമ്മളായിട്ടാണ് ബന്ധം വരും. ബാക്കി ഒരു കാര്യമായിട്ട് നമുക്ക് ബന്ധം വരില്ല. ഭഗവാൻ ഏത് സമയത്ത് നമ്മളെ കൂടി ഉണ്ടാവും. എന്ത് പ്രശ്നം വന്നാലും ഭഗവാൻ അതിന് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് ഭക്തിയുടെ എല്ലാത്തും കൊണ്ട് ഗുണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. അതാണ്. അപ്പൊ എറണാകുളത്ത് ഇറങ്ങാൻ തോന്നില്ലേ? ഇടയിൽ ഇറങ്ങാൻ തോന്നില്ലേ? അതിന് പറഞ്ഞു ഇടയിൽ ഇറങ്ങാൻ തോന്നിയത്തെ നമ്മളിപ്പോ നമ്മളും മകളെയും ബസ്സിൽ കൊണ്ടുപോകുമ്പോ അവനെ ഇറങ്ങാൻ തോന്നുമ്പോൾ പിടിച്ച് വീണ്ടും വണ്ടി കയറ്റി സ്ഥലമായിട്ടില്ല അവിടെ ഇറങ്ങില്ലേ എന്ന് പറയും നമ്മളോട് അല്ലേ? അതിനെപ്പോഴും അതാണ് അതിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത്. ഭഗവാനിൽ അടിയുറച്ച മഹാപ്രതീക്ഷ. ഏത് സമയത്തും എന്റെ കൂടെ ഉണ്ടാവും. അമ്മ എപ്പോഴും മകൻ വിചാരിക്കാൻ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും. അവൻ കളിക്കുകയാണെങ്കിലും ഇപ്പൊ കളിസ്ഥലത്തേക്ക് കളിക്കുകയാണെങ്കിലും അവന്റെ ഉള്ളിൽ അവൻ കളിച്ചുകൊണ്ടിരിക്കണം. അവന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും അമ്മ എന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ എനിക്ക് കളിക്കാം. അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കും ഒരു ഭക്തന്റെ അവസ്ഥ. ഏത് സമയത്തും ഭഗവാൻ എന്റെ കൂടെ ഉണ്ടാവുന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം ഈ ഹർഷോത്മതമായിട്ടുള്ള പ്രേമത്തിലെത്തിയിട്ടുള്ള ഭക്തന്മാർക്ക് ഉണ്ടാവും എന്നാ പറയാണ്. ക്ലിയർ ആയ ഹരേഷ്ണ? നമുക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഒരാളുണ്ടാവും. അതന്നെ, അതാണ് പ്രത്യേകത. എന്ത് വന്നാലും തെറ്റ് ചെയ്താലും പിടിച്ചു വലിക്കും. ശരി ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ വീട്ടിലത്തെ നമ്മളെ റിലേറ്റീവ്സിന് അല്ലെങ്കിൽ നമ്മളെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളെ മാത്രം എടുത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ സംഗതി പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും കാര്യങ്ങൾ. ക്ലിയർ ആയോ മാതാജി? ഹരേഷ്ണ? ക്ലിയറായി. പക്ഷെ ഈ ബുക്ക് ആദ്യം തൊട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. എന്താ ഹരേഷ്ണ? തുടക്കം തൊട്ട് ഒന്നും കൂടി അല്ല ഒരു ക്ലാസ്സും കൂടിയും ഭക്തി രസാമൃതം ജീവിതത്തിലേക്ക് പകർത്തണം. അതാണ് പണി. പകർത്തണം. പക്ഷെ ഒന്നുകൂടിയും കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ വളരെ ബെറ്ററാ. അതന്നെ അതിന് പറഞ്ഞ നമ്മള് അതിനെ സാധന ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധന ഭക്തി ചെയ്തു പോവാം. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങള് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാം. അതാണ് നമ്മൾ പഠിച്ചത്. സാധന ഭക്തി, സാമാന്യ ഭക്തി. സാമാന്യ ഭക്തിയിൽ നിന്ന് നമ്മളെല്ലാവരും സാമാന്യ ഭക്തിയിൽ നിന്ന് സാധന ഭക്തിയിലേക്ക്. സാമാന്യ ഭക്തി ഇല്ലാത്ത വ്യക്തികളുണ്ട് അല്ലേ? അപ്പൊ സാമാന്യ ഭക്തിയിൽ നിന്ന് നമ്മൾ സാധന ഭക്തിയിലേക്ക് കടന്നിട്ടുണ്ട്. സാധന ഭക്തിയിൽ നിന്ന് പിന്നെ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, രുചി, നിഷ്ഠ, രുചി, ഭാവം, പ്രേമം, ഇതൊക്കെയൊക്കെ നമ്മൾ കടക്കണം.
ഈ അനർത്ഥ നിവൃത്തിയിൽ വെച്ച് നമ്മൾ നിൽക്കും. അവിടെ പ്രശ്നം. ശ്രദ്ധ ഉണ്ടാവും, സാധുശീലം ഉണ്ടാവും, ഭജനക്രിയ ഉണ്ടാവും, അനർത്ഥ നിവൃത്തി ഉണ്ടാവും. അതായത് നമ്മൾ അവിടം വരെ നിന്നിട്ട് പിന്നെ ഇവിടെയാണ് നമ്മളെ പ്രോബ്ലം. നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റുകൾ സംഭവിക്കും, പിന്നെ ചിലപ്പോൾ ശരിയാവും, വീണ്ടും തെറ്റും, ശരിയാവും. കുട്ടി നടക്കണാണ്, നടക്കുമ്പോൾ എപ്പോഴും വീണുകൊണ്ടിരിക്കും, പിന്നെ എനിക്കും വീണ്ടും നടക്കും, വീണ്ടും എനിക്കും വീണ്ടും നടക്കും. ഇത് കുറേ കാലം ചെയ്താലോ അവൻ സ്ഥിരമായിട്ട് ആരെയും സപ്പോർട്ട് ഇല്ലാണ്ട് പിടിച്ച് നടക്കാൻ പറ്റുള്ളൂ. ആ ഘട്ടമാണ് അനർത്ഥ നിവൃത്തി. അത് കുറച്ച് സമയം കൂടുതലുണ്ട്. നടന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, പിന്നെ പല പല ആക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. പിന്നെ വണ്ടി ഓടിക്കോളും. അതേ വരെ നമ്മുടെ എഫർട്ട് എന്നാ പറയുന്നത്. അനർത്ഥ നിവൃത്തി വരെ നമ്മൾ ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ആ കുട്ടി നടക്കുന്നത്, ഇപ്പൊ നമ്മൾ നടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഞാൻ വീഴുമെന്ന് നമ്മൾ നോക്കാറില്ല, അല്ലേ? നമ്മൾ വീഴില്ല. ചെറിയ കുട്ടി നടക്കണമെങ്കിൽ അവനെപ്പോഴും പേടിയാണ്, വീഴോ ഒക്കെ നടക്കാൻ. അവൻ പിടിക്കും, അങ്ങോട്ട് നടക്കും, ഒക്കെ വീഴാന്നുള്ള പേടിയാണ്. അതാണ് അനർത്ഥ നിവൃത്തി വരെ ഘട്ടം. അതേവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഴാനുള്ള സാധ്യത വളരെ അപൂർവമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലിയർ ആയില്ലേ? 12ാമത്തെ അധ്യായം. ഓക്കെ, ശരി. അധ്യായത്തെ എടുക്കാം, നമുക്ക് നിർത്താപ്പ. ഓക്കെ. പാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധി അപേച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഭഗവാദിക്ക് ഗുരുദേവ്ക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി പോയാ? പോയില്ല. മാതാജി പേര് കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, ശരി. ഇന്ദു മാതാജി ഉണ്ട്. ക്വസ്റ്റ്യൻ ഇട്ടില്ലേ? 18, 19 ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ശരി.